സൗണ്ട് ട്രാക്സ് അവതരിപ്പിക്കുന്ന ഈ പരിപാടിയിലേക്ക് ഞങ്ങളുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളറിയാൻ ഈ പരിപാടിയിൽ ഇന്ന് നമ്മോട് സംസാരിക്കുന്നു. ഞാൻ തൃശ്ശൂരിൽ നിന്ന് ക്രിസ്തി ജോജു, ന്യൂട്രീഷൻ സയൻസ് വിദ്യാർത്ഥിയാണ്. നമ്മുടെ ഇപ്പോഴുള്ള ജീവിതശൈലിയിൽ ചില മാറ്റങ്ങൾ വരുത്തുകയാണെങ്കിൽ ഇവ എങ്ങനെ പ്രമേഹ അവസ്ഥ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു എന്ന വിഷയത്തെക്കുറിച്ച് പറയാനാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. നവംബർ 14 ലോകമെമ്പാടും ലോക പ്രമേഹ ദിനമായി ആചരിക്കുന്നു. പ്രമേഹം ഒരു ജീവിതശൈലി രോഗമാണ്. ചുരുക്കത്തിൽ, പ്രമേഹം എന്നത് രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടിയ അവസ്ഥയാണ്. പ്രമേഹമെന്നത് എല്ലാ മനുഷ്യരിലും ഒരു ദിവസം അല്ലെങ്കിൽ ഒരു പ്രായത്തിൽ നമ്മളെ വേട്ടയാടുമെന്നത് സത്യമാണ്. കുട്ടികളിലായാലും നമ്മുടെ ജീവിതശൈലി പ്രമേഹത്തിൻ്റെ വ്യാപനത്തെ വേഗത്തിലാക്കുന്നു എന്ന സത്യം നാം എപ്പോഴും മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ രോഗാവസ്ഥ നമ്മളിൽ വരാതിരിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് വ്യായാമവും ഭക്ഷണ ക്രമീകരണവും. ഇത് ക്രമീകരിക്കാതെ മരുന്നു മാത്രം കൊണ്ട് പ്രമേഹം നിയന്ത്രിക്കാനാവില്ല. പ്രമേഹ അവസ്ഥ ഉണ്ടാകാനുള്ള കാരണങ്ങൾ ചുരുക്കത്തിൽ പറയട്ടെ. 1, ഇൻസുലിൻ ഉൽപ്പാദിക്കുന്ന കോശങ്ങളുടെ അഭാവം എന്നത് ടൈപ്പ് 1 ഡയബറ്റീസ് എന്ന അവസ്ഥയ്ക്ക് കാരണമാകുന്നു. 2, പ്രായം കൂടും തോറും ഇൻസുലിൻ്റെ സംവേദനക്ഷമത കുറയുകയും ഇൻസുലിൻ പ്രതിരോധം കൂടുകയും ചെയ്യുന്നു. ഈ അവസ്ഥ ടൈപ്പ് 2 ഡയബറ്റീസ് എന്നതിന് കാരണമാണ്. രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് വേഗത്തിൽ കൂട്ടുന്നവയാണ് സിമ്പിൾ കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറയുന്നത്. സ്വീറ്റ്സ്, കേക്ക്സ്, പഞ്ചസാരയുള്ള പാനീയങ്ങൾ, മൈദ എന്നിവ ചില ഉദാഹരണങ്ങൾ. ഒരു പ്രമേഹ രോഗി എപ്പോഴും കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് ഭക്ഷണങ്ങൾ കഴിക്കുന്നതിലൂടെ പ്രമേഹം നിയന്ത്രിക്കാൻ സാധിക്കും. രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് വേഗത്തിൽ കൂടുന്നത് തടയുന്ന ഒരു ഘടകമാണ് ഫൈബർ. ഇവ ഉള്ള ഭക്ഷണങ്ങളെയാണ് കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് എന്ന് വിളിക്കപ്പെടുന്നത്. ധാന്യങ്ങളായ ഗോതമ്പ്, തവിടുള്ള അരി, ഓട്സ്, പയർവർഗ്ഗങ്ങളായ മുതിര, ചെറുപയർ, കടല, ബീൻസ് എന്നിവയെല്ലാം കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറയാം. ഒരു ഡയബറ്റിക് പേഷ്യൻറ്റിൻ്റെ ഭക്ഷണം ക്രമീകരണത്തിന് വേണ്ട ചില മാർഗനിർദ്ദേശങ്ങൾ പറയാം. ലോ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഫുഡ്സ് തിരഞ്ഞെടുക്കുക. അപ്പോൾ എന്താണ് ഗ്ലൈസിമിക് ഇൻഡെക്സ് അഥവാ ഗ്ലൈസിമിക് സൂചിക? ഒരു ഭക്ഷണത്തിന് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് എത്ര വേഗത്തിൽ കൂട്ടാൻ സാധിക്കും എന്നതിൻ്റെ നിശ്ചിത അളവിനെയാണ് ഗ്ലൈസിമിക് സൂചിക എന്ന് പറയുന്നത്. ഗോതമ്പ്, അരി എന്നിവ 300-350 കിലോ കാലറി പെർ 100 ഗ്രാം നൽകുന്നുണ്ട്. ഇങ്ങനെയുള്ള ഹൈ കലോറി ഭക്ഷണങ്ങൾ കഴിക്കുന്ന അളവ് കുറയ്ക്കുകയും ഇതിനൊപ്പം കൂടുതൽ ഇലക്കറികളും പച്ചക്കറികളും ഉൾപ്പെടുത്തി കഴിക്കണം. ഉദാഹരണത്തിന്, പലപ്പോഴും പ്രഭാത ഭക്ഷണം പുട്ട്, ദോശ, ഇഡ്ലി എന്നിവയാണ്. ഇത്തരം ഭക്ഷണങ്ങളും പച്ചക്കറികളും 1:1 ratio എന്ന അളവിൽ കഴിക്കുന്നതിൽ പ്രമേഹ രോഗികൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പുട്ട് കഴിക്കുകയാണെങ്കിൽ വാഴപ്പഴം ഒഴിവാക്കി കടലക്കറി പുട്ടിൻ്റെ അതേ അളവിൽ കഴിക്കുന്നതാണ് ഉചിതം. ഇതുപോലെ തന്നെ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുകയാണെങ്കിൽ അതേ അളവിൽ പച്ചക്കറികൾ കൂടെ കഴിക്കുക. ചുരുക്കത്തിൽ പറഞ്ഞാൽ, ഭക്ഷണ വിഭവത്തിനൊപ്പം നിർബന്ധമായും പച്ചക്കറികൾ ഉൾപ്പെടുത്തണം എന്നതാണ്. 60-80 കിലോ കാലറി കിഴങ്ങ് വർഗ്ഗങ്ങളിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ ചേമ്പ്, ചേന, ഉരുളക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്, മരച്ചീനി അല്ലെങ്കിൽ കൊള്ളി, ക്യാരറ്റ്, ബീട്രൂട്ട് എന്നിവ ഒഴിവാക്കുക. ഉലുവ ഡയബറ്റീസ് നിയന്ത്രിക്കാൻ സഹായിക്കും എന്നത് സത്യമാണ്. ഉലുവയിൽ ഹൈ ഫൈബർ കണ്ടൻ്റ് ഉണ്ട്. ഇതുകൂടാതെ ഇതിൽ ട്രൈഗോണലൈൻ എന്ന ആൽക്കലോയിഡ് ബ്ലഡ് ഷുഗർ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഡയബറ്റിക് പേഷ്യൻസ് ഒരു ദിവസം 2 teaspoon ഉലുവ കഴിക്കുകയാണെങ്കിൽ ഡയബറ്റീസ് നിയന്ത്രിക്കാൻ കഴിയും. ഇത് വെള്ളത്തിൽ കലർത്തിയോ കറികളിൽ ചേർത്തിയോ കഴിക്കാം. ലോ ഫാറ്റ് ഡയറ്റ് ഇൻസുലിൻ ശരിയായി പ്രവർത്തിക്കുന്നതിൽ പങ്കുണ്ട്.
അതുകൊണ്ട് തന്നെ മത്സ്യവിഭവങ്ങൾ കഴിയുന്നതും ഫ്രൈ ചെയ്ത് കഴിക്കുന്നതിന് പകരം കറിയായോ സ്റ്റീം ചെയ്തോ കഴിക്കാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ എണ്ണ പലഹാരങ്ങൾ ഒഴിവാക്കുക. എന്തുകൊണ്ടാണ് പ്രമേഹ രോഗികൾ ചോറിന് പകരം ഗോതമ്പ് ചപ്പാത്തി തിരഞ്ഞെടുക്കുന്നത് എന്നതിനു പുറകിൽ വ്യക്തമായ കാരണമുണ്ട്. ആൻറ്റി ഹൈപ്പർ ഗ്ലൈസീമിക് ഏജൻറ്റ് എന്ന് വിളിക്കപ്പെടുന്ന എക്കാർബോസ് എന്ന ഘടകം പോസ്റ്റ് പ്രാൻഡിയൽ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ അഥവാ ഭക്ഷണശേഷമുള്ള രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് വേഗത്തിൽ കൂട്ടുന്നത് തടയുന്നു. ഇതുമൂലം കാർബോഹൈഡ്രേറ്റ് അബ്സോർപ്ഷൻ്റെ വേഗത കുറയ്ക്കുന്നു. ഇനി ഡയബറ്റീസ് മാത്രമുള്ള വ്യക്തിക്ക് ഒരു മീൽ പ്ലാൻ ഉദാഹരണമായി പറയാം. പ്രഭാതത്തിൽ ഒരു ബ്ലാക്ക് കോഫി അല്ലെങ്കിൽ മിൽക്ക് ടീ പഞ്ചസാര ഒട്ടുമില്ലാതെ കുടിക്കാം. എന്നാൽ പഞ്ചസാരയ്ക്ക് പകരം ഹാഫ് ടീസ്പൂൺ ഹണി ചേർക്കാം. പഞ്ചസാരയ്ക്ക് പകരം ജാഗ്രി ഉപയോഗിക്കുന്നതിൽ ബ്ലഡ് ഷുഗർ കൂടുന്നില്ല എന്ന് പറയുന്നത് തെറ്റായ ധാരണയാണ്. സാധാരണ പഞ്ചസാരയെപ്പോലെ അവ പ്രമേഹം വർദ്ധിപ്പിക്കും. ജാഗ്രി അയേൺ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഡയബറ്റിക് അല്ലാത്തവർ പഞ്ചസാരയ്ക്ക് പകരം ഉപയോഗിക്കുന്നത് നല്ലതാണ്. ജാഗ്രി എന്ന പദത്തിന് മറ്റൊരു വാക്കുകളാണ് വെല്ലം, ശർക്കര എന്നിവ. പ്രഭാത ഭക്ഷണമായി 3 ഇഡ്ലി സാമ്പാറിൻ്റെ ഒപ്പമോ 1/2 കപ്പ് ഉപ്പുമാവ് അതും പല പച്ചക്കറികളുടെ ഒപ്പമോ 2 ചപ്പാത്തി മുട്ടക്കറിയുടെ ഒപ്പമോ കഞ്ഞിക്കൊപ്പം അതേ അളവിൽ 1/4 ഭാഗം ചെറുപയർ അല്ലെങ്കിൽ ഇലക്കറികൾ കഴിക്കാം. പ്രഭാതത്തിനും ഉച്ചഭക്ഷണത്തിനും ഇടയിൽ റോസ്റ്റഡ് പീനട്ട്സ് അല്ലെങ്കിൽ കപ്പലണ്ടി, വീറ്റ് ബിസ്ക്കറ്റ്, തൈര് സംഭാരം എന്നിവ കഴിക്കാം. കഴിവതും എണ്ണ പലഹാരങ്ങൾ ഒഴിവാക്കുക. ഉച്ചയ്ക്ക് കഴിക്കുന്ന ചോറിൻ്റെ അളവ് 1 സെർവിംഗ് സ്പൂൺ മാത്രം എടുക്കുക. പ്ലേറ്റിൻ്റെ 3/4 ഭാഗവും ഗ്രീൻ സാലഡ്, പച്ചക്കറികളായ തോരൻ, ഉപ്പേരി, മാംസവിഭവങ്ങൾ കൊണ്ട് നിറയ്ക്കാം. ഇതിനുശേഷം 1 പോർഷൻ ആപ്പിളോ പേരയ്ക്കോ കഴിക്കാം. ഉച്ചതിരിഞ്ഞ് ചായക്കൊപ്പം റസ്ക് അഥവാ വീറ്റ് കുക്കീസ് തിരഞ്ഞെടുക്കാം. രാത്രി ഭക്ഷണം കഴിവതും ലഘുവും കഴിവതും 8 മണിക്ക് മുന്നേ കഴിക്കുന്നത് നല്ലതാണ്. ഗോതമ്പ് ദോശ, ഗോതമ്പ് നുറുക്കിൻ്റെ കഞ്ഞി ഇവയെല്ലാം കഴിക്കാം. രാത്രി ചോറ് കഴിക്കുന്നത് പരമാവധി ഒഴിവാക്കുക. പിന്നീട് വിശന്നാൽ അധികം പഴുക്കാത്ത പഴവർഗ്ഗങ്ങൾ കഴിക്കാം, അല്ലെങ്കിൽ 1 കഷ്ണം കുക്കുംബർ അല്ലെങ്കിൽ ക്യാപ്സിക്കം കഴിക്കാം. കാരറ്റ്സ് ഒഴിവാക്കുക. ഹൈപ്പോഗ്ലൈസെമിക് രോഗികൾ ബ്ലഡ് ഷുഗർ എപ്പോഴും ലോ ആയിട്ടുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ രാത്രി ഭക്ഷണം ഒഴിവാക്കുകയോ ഫാസ്റ്റിംഗ് ചെയ്യുകയോ ചെയ്യരുത്. ഇവ വലിയ വിപത്തിലേക്ക് ചെന്നെത്തിക്കും. ഇതെല്ലാം ശ്രദ്ധിച്ചാൽ മാത്രം പോരാ, ഭക്ഷണം കൃത്യമായി കഴിക്കുന്ന സമയവും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രമേഹ രോഗികൾ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാത്ത അവസ്ഥയിൽ ശരീരത്തിൽ ക്രമേണ ഗ്ലൈക്കോജൻ ഗ്ലൂക്കോസായി പരിവർത്തനം ചെയ്ത് രക്തത്തിലേക്ക് സ്രവിക്കപ്പെടുന്നു. ഇതുമൂലം രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുകയും പിന്നീട് ഭക്ഷണം കഴിക്കുമ്പോൾ ഇൻസുലിൻ മരുന്നുകൾക്ക് പ്രമേഹത്തെ നിയന്ത്രിക്കാനുള്ള കാര്യക്ഷമത കുറയുന്നു. ക്രമേണ ഇൻസുലിൻ ഡോസ് കൂട്ടേണ്ട അവസ്ഥ സൃഷ്ടിക്കുന്നു. ഇതിനുള്ള പരിഹാരം പ്രമേഹ രോഗികൾ ഭക്ഷണം എല്ലാ ദിവസവും കൃത്യസമയത്ത് ഭക്ഷിക്കണം എന്നതാണ്. അമിതവണ്ണമുള്ള പ്രമേഹ രോഗികളിൽ 50% പ്രമേഹ അവസ്ഥയുടെ കാരണം ഇൻസുലിൻ എന്ന ഹോർമോണിന് എല്ലാ പേശികളിലേക്കും എത്തിപ്പെടാൻ കഴിയുന്നില്ല എന്നതാണ്. അങ്ങനെ വരികിൽ ഭക്ഷണ ക്രമീകരണവും വ്യായാമവും കൊണ്ട് അമിതവണ്ണം കുറയ്ക്കുന്നതിനൊപ്പം വ്യായാമം ചെയ്യുമ്പോൾ ഇൻസുലിൻ്റെ സംവേദനക്ഷമത കൂട്ടുകയും 50% ആളുകളിൽ ഇത് പ്രമേഹം പൂർണ്ണമായി മാറ്റിയിട്ടുണ്ട് എന്ന് ഗവേഷണ പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഉപസംഹാരമായി ഞാൻ പറയട്ടെ, ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ചെറുപ്രായത്തിൽ തന്നെ പ്രമേഹം ആരംഭിക്കുന്നത് തടയാൻ കഴിയും.
മറ്റൊരു അധ്യായത്തിൽ വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.